2021 ഇന്നത്തെ വിശുദ്ധൻ വിശുദ്ധ പിയൂസ് പത്താമൻ പാപ്പ. 1835 June 2 വെനീഷ്യയിലെ റീസ് എന്ന ഗ്രാമത്തിൽ വളരെ പരിമിതമായ ജീവിത സാഹചര്യങ്ങളിലാണ് ജോസഫ് സാർത്തോ എന്ന വിശുദ്ധ പിയൂസ് പത്താമൻ ജനിച്ചത്. തിരുസഭയുടെ മുഖ്യ അജപാലകൻ എന്ന നിലയിൽ സ്വയം ത്യാഗത്തിൻ്റെ മാതൃകയും അതിയായ ഉത്സാഹവും വിശുദ്ധൻ പ്രകടമാക്കി. ക്രിസ്തീയ പ്രമാണങ്ങളുടെ വിശുദ്ധി കാത്തു സൂക്ഷിക്കുന്നതിൽ അതീവ തൽപരനായിരുന്നു വിശുദ്ധൻ. തിരുസഭയുടെ പ്രാർത്ഥനയും ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ ഇളക്കം തട്ടാത്ത അടിസ്ഥാനവും എന്ന നിലയിൽ വിശുദ്ധ കുർബാനയുടെ പ്രാധാന്യത്തെ നല്ല വിധം മനസ്സിലാക്കിയിരുന്ന വിശുദ്ധൻ തിരുസഭയുടെ ആരാധനാ രീതികളിൽ ഒരു നവീകരണം കൊണ്ടുവരുവാനായി പരിശ്രമിച്ചു. ദിവ്യകാരുണ്യ സ്വീകരണത്തിൻ്റെ പ്രാധാന്യം ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കുന്നതിന് വേണ്ടിയുള്ള പ്രയത്നങ്ങളിലും അദ്ദേഹം ഏർപ്പെട്ടിരുന്നു. തൻ്റെ 23 വയസ്സിൽ പൗരോഹിത്യ പട്ടം സ്വീകരിച്ച ജോസഫ് സാർത്തോ 17 വർഷങ്ങളോളം ഒരു ഇടവക വികാരിയായും മാണ്ടുവായിലെ മെത്രാനായും സേവനമനുഷ്ഠിച്ചതിന് ശേഷം 1892 വെനീസ് മെട്രോപൊളിറ്റൻ സഭയുടെ പാത്രിയാർക്കീസ് ആയി നിയമിതനായി. തന്നെ ഏൽപ്പിച്ച പദവികളിൽ വിശുദ്ധൻ പ്രകടമാക്കിയ ബുദ്ധിപൂർവ്വത, കഠിന പ്രയത്നം, അതിയായ ഭക്തി തുടങ്ങിയവ മൂലം 1903 August 4 പാപ്പയായി തിരഞ്ഞെടുക്കപ്പെടുകയും പിയൂസ് പത്താമൻ എന്ന നാമം സ്വീകരിക്കുകയും ചെയ്തു. എല്ലാം ക്രിസ്തുവിൽ നവീകരിക്കുക എന്നതാണ് തൻ്റെ പ്രഥമ ലക്ഷ്യം എന്ന് പത്താം പിയൂസ് പാപ്പ തൻ്റെ ചാക്രിക ലേഖനത്തിൽ പ്രഖ്യാപിക്കുകയുണ്ടായി. ദേവാലയ സംഗീതങ്ങളിലെ നവീകരണം, അനുദിന ബൈബിൾ വായന, നിരവധി സഭാസ്ഥാപനങ്ങളുടെ ആരംഭം, സഭാസ്ഥാപനങ്ങളുടെ പരിഷ്കാരം, സഭാ നിയമങ്ങളുടെ ഏകീകരണത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ, ഇവയെല്ലാം വിശുദ്ധൻ്റെ ലക്ഷ്യത്തിലേക്കുള്ള ചില നടപടികളായിരുന്നു. അദ്ദേഹം വിശുദ്ധ പത്രോസിൻ്റെ സിംഹാസനത്തിൽ അവരോധിതനായതിൻ്റെ 11th വാർഷിക ദിനത്തിൽ പൊട്ടിപ്പുറപ്പെട്ട ഒന്നാം ലോക മഹായുദ്ധമാണ് വിശുദ്ധനെ മരണത്തിലേക്ക് നയിച്ച ആഘാതങ്ങളിലൊന്ന്. യുദ്ധം ആരംഭിച്ച് ഏതാനും ദിവസങ്ങൾക്ക് ശേഷം ശ്വാസനാളത്തെ ബാധിക്കുന്ന രോഗത്തിനടിമയായ വിശുദ്ധൻ 1914 August 20 കർത്താവിൽ അന്ത്യനിദ്ര പ്രാപിച്ചു. തൻ്റെ വിൽപ്പത്രത്തിൽ വിശുദ്ധൻ ഇപ്രകാരം കുറിക്കുകയുണ്ടായി: ഞാൻ ഒരു പാവപ്പെട്ടവനായിട്ടാണ് ജനിച്ചത്. ഒരു പാവപ്പെട്ടവനായി ജീവിച്ചു. ഒരു പാവപ്പെട്ടവനായി മരിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഈ വാക്കുകളിലെ സത്യത്തെ ഇതുവരെ ആരും നിഷേധിച്ചിട്ടുമില്ല. അദ്ദേഹത്തിൻ്റെ ദിവ്യത്വവും അത്ഭുതങ്ങൾ പ്രവർത്തിക്കുവാനുള്ള കഴിവും അതിനോടകം തന്നെ അംഗീകരിക്കപ്പെട്ടു കഴിഞ്ഞിരുന്നു. 1954 May 29 പത്താം പിയൂസ് പാപ്പായെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തുന്നത്. 1672 പിയൂസ് 5 ശേഷം വിശുദ്ധനാക്കപ്പെടുന്ന പാപ്പയാണ് പിയൂസ് പത്താമൻ.